പരിമിതിയായിട്ട് സംസാരിച്ചാൽ അത് നമുക്ക് നടത്താം, അല്ലെങ്കിൽ അത് നമ്മൾ അതിന്റെ ഒരു മയമായിട്ടുള്ള രീതിയിൽ നടത്താം. പക്ഷെ അവർക്ക് അതിൽ ഉണ്ടായിക്കൊണ്ട് കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവരെ ഭയങ്കരമായിട്ട് പെട്ടെന്ന് ഭയങ്കരമായിട്ട് അല്ല, രണ്ടുപേരുടെ ഭാഗത്ത് നിൽക്കാൻ പറ്റാത്തൊരു അവസ്ഥയിലായി പോയി എല്ലാവരും. അതാണ് ഇപ്പൊ പല മന്ത്രിമാരും ഇപ്പൊ പറഞ്ഞില്ലേ, നമ്മൾ കോണ്ടാക്ട് ചെയ്തവരൊക്കെ ഇതാണ് പറയണത്, രണ്ടുപേരുടെ ഭാഗത്ത് നിൽക്കാൻ പറ്റാത്തൊരു സിറ്റുവേഷൻ. നിലവിലെ ഇപ്പൊ ഞാൻ പറയട്ടെ, നിലവിലെ അപ്പൊ അവർക്ക് എന്തെങ്കിലും ഇവരോട് ഒരു ചെയ്ത് കൊടുക്കണം എന്നുണ്ടെങ്കിൽ നമ്മള് ഈ പറയുന്ന ഫാൻസ് അനാവശ്യങ്ങള് ഒഴിവാക്കുക. കാരണം കൊറേ നമ്മളവർക്ക് സൈറ്റിൽ കയറി വർത്താനം പറഞ്ഞിട്ടൊന്നും നമുക്ക് കിട്ടില്ല. പിന്നെ അവർക്ക് ഒഴിവാക്കുക, പോലീസുകാർക്കല്ല ആർക്കും വാശി കയറി കഴിഞ്ഞാൽ ഒരാളുടെ മുമ്പിൽ അവർ താന്നു കൊടുക്കില്ല. അത് അവരുടെ ജോലിയായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ഒരു കാര്യമാണ്. ഒരു ഓഫീസറോട് റെസ്പെക്ട് ചെയ്യണോർത്ത് പോയിട്ട് നമ്മൾ റെസ്പെക്ട് ചെയ്യുക തന്നെ വേണം. വെറുതെ നിങ്ങൾ പോയിട്ട് പോലീസിന്റെ കമന്റ് ബോക്സിലും എംവിഡിന്റെ ഇൻസ്റ്റാഗ്രാം അക്കൗണ്ടിലും നമുക്ക് ജീവിച്ച് നല്ല രീതിയിൽ പോകാൻ പറ്റുന്നത് ഒരുപാട് വണ്ടിയിലെ എല്ലാതും അയച്ചു മാറണം പറയുമ്പോ സഹിക്കാൻ പറ്റണ്ടാവും. നമ്മളതൊരു ആഗ്രഹം കൊണ്ട് പണിത്, അല്ലെങ്കിൽ നമ്മൾ എത്ര ഇഷ്ടപ്പെട്ടിട്ട് ഒരു വണ്ടി പണിത് കഴിച്ച് എത്ര ദിവസം ഊണ് ഉറക്കില്ലാണ്ട് ആ വണ്ടിക്ക് വേണ്ടിയാണ് പണി പണിയെടുക്കാൻ വേണ്ടി നടന്നിട്ടുണ്ടാവും. 16 ദിവസം അവർ കോതമംഗലത്ത് പോയി, ഒരു ഒറ്റ മണിക്കൂർ കൊണ്ട് ഒരു ആർടിഒ അയപ്പിക്കാതെ നേരമാണ്. പക്ഷെ ഇന്ത്യൻ നിയമങ്ങൾ പറയുന്ന കാര്യങ്ങൾ അനുസരിച്ച്, അതാണ് വേറൊരു കാര്യം എന്ന് പറയുന്നത്, കേരളത്തിൽ മാത്രമല്ല ഇന്ത്യയിൽ ഫുള്ളായിട്ടുള്ള ഒരു നിയമമാണ് ടൈം മോഡിഫിക്കേഷനെതിരായിട്ടുള്ളത്. നമ്മളത് എത്ര പ്രതികരിക്കും, ഈ ഒരു സമയത്ത് പ്രതികരിക്കണ്ടെന്നല്ല പറയണത്, ഇപ്പോ പ്രതികരിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവരെ നിങ്ങളായിട്ട് കൂടുതൽ ലോക്കാക്കണ ഒരു അവസ്ഥയിലായിരിക്കും ആക്കി മാറ്റും. ഇപ്പൊ പൊതുമുതൽ നശിപ്പിച്ചതിനാണ് ഇത്രയും വലിയൊരു 9 കേസുകൾ അവരുടെ തലയിലേക്ക് വെച്ചുകൊടുത്തേക്കുന്നത്. ഇതിലെ മോഡിഫിക്കേഷൻ ആയിട്ട് ആകെ കൂടെ വരുന്നത് ആ ഒരു ലൈറ്റിന്റെ കേസാ. അതെ, ആ ഒരു ലൈറ്റിന്റെ കേസാണ് ഇപ്പോഴും ആർടിഒ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അല്ല, അതായത് അത് നമുക്ക് അത് എന്താണെങ്കിൽ അത് ഈ കളികളുടെ ഇടയിൽ കൂടെ നമ്മൾ രണ്ടും കൂടെ മിക്സ് ആക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ പിള്ളേർക്ക് നല്ല പണി കിട്ടും. നല്ല പണി എന്ന് വെച്ചാൽ ഇപ്പൊ അവർക്ക് എംവിയുടെ എല്ലാ പോലീസുകാരുടെ അടുത്ത് അഞ്ചാലും ചൊറിയാൻ നിന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവർ തിരിച്ചു മാന്തും. അത് വലിയ ഞാൻ പറയണത് ഫാൻസിന്റെ കാര്യമാണ്. ദയവ് ചെയ്തിട്ട് നിങ്ങള് കുറച്ചു നേരത്തേക്ക് ഒന്ന് സൈലന്റ് ആയിട്ടിരിക്കുക. നമ്മള് വേണ്ടപ്പെട്ടവര് വേണ്ട കാര്യങ്ങളൊക്കെ ഇവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ആദ്യം നമുക്ക് ഇറക്കണം.